അടക്കുന്ന മണ്ണിൽ മോരുടെ കണ്ടതിൻ്റെ കാര്യം കഴിച്ചു കൂട്ടിന് ശേഷം അണ്ണപ്പഞ്ചുസ്വാമിക്ക് ഒരു വിരുന്ന് കൊടുക്കാനായിട്ട് കാക്കോട്ടിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അണ്ണപ്പഞ്ചുസ്വാമിക്ക് ഒരു വിരുന്ന് കൊടുക്കാനായിട്ട് ചെണ്ടുത്തിനും കാര്യം പറഞ്ഞിട്ട് തൻ്റെ കാലത്ത് അണ്ണപ്പഞ്ചുസ്വാമിനെ വെളിപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരും സമ്മതം നമായം പറയുന്നതിനകത്തെ കാര്യവും അത് മതിപ്പുറത്ത് നിർവഹിക്കാത്ത കാര്യം നമായം നാട്ടിൽ സഭായ അച്ഛന്മാർ പോലും താനക്കാരും ഡേട്ടാപ്പിളക്കേണ്ട കാര്യം കഴിച്ച് കൂട്ടിക്കൊണ്ടു പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പും ആ കാക്കൂട്ടിൻ്റെ കാര്യം കഴിഞ്ഞതിന് ശേഷം സന്ധ്യകാലത്ത് അണ്ണപ്പഞ്ചുസ്വാമിക്ക് ഒരു വിരുന്ന് കൊടുക്കുന്നു നമ്മളെ വിജയമാരെ മതിപ്പ് മാറാത്ത നമായെങ്കും കണ്ടതിൻ്റെ അടപ്പത്തിൽ തട്ടി തുറന്ന് കാട്ടഞ്ചൂറ് പാരി പന്തിരായും ഉണ്ടായിക്കൊണ്ട് അവരായെങ്കും അവർ പാടുണ്ടായും പറമ്പോട് വെച്ചിട്ട് പുത്തുമുദ്രക്ക് പരത്തിട്ട് അതിനെ വെക്കുംചായാലും വെച്ചുകൊണ്ട് പിന്നെ ഉണ്ടല്ലോ നമ്മളെ മതിപ്പും ആ തൊട്ടിക്കുള്ള സാധനം സമാറാനും തട്ടി പുത്തുമുദ്രക്കായി വർത്തിച്ചുകൊണ്ട് അവരായി നിപ്പിഞ്ചായാലും നിപ്പിച്ചുകൊണ്ട് നമ്മൾ അച്ഛന്മാരും ദാനക്കാരും ഉണ്ടായിട്ട് രണ്ടു തരം കാര്യം പറഞ്ഞിട്ട് 10 പേർക്ക് സേവാക്ക് നടക്കുന്ന നടുകൂട്ടുപാട് പഞ്ചത്തിൽ രാത്രി അണ്ണപ്പഞ്ചിട്ട് സമയം നടുകൂട്ടുപാട് പഞ്ചത്തിൽ രാത്രി എടുത്ത്
ಎಂಕಲ ಅಪರಾಟಿ ಕೊಂಚ ಬಾಗೆ ಅದ ಹರಾರು ಭಾಳದಿಂದಾದ ಆ ಸೌಂದರ ಅಗ್ನಿ ಹರಾರು ಅದ ನಾಮಣಿಗಳೆಲ್ಲ ಹರಾದ ಕಟ್ಟ ಆ ನೂಜನ ತಪ್ಪಕ್ಕೆ ಉಂಡಾದ ಸಂಧಾನಗಳು ಆ ಅತರ ವಿಸ್ಫೋಟ ಮತ್ತೊಂದು ಉಣ್ಣುವ ಪರಿಸರ ಕೊಟ್ಟು ಸ್ವಾಮಿ ಅನ್ನೋದು ಒಂದು ಮೆರವಣಿಗೆ ಕೊಟ್ಟು ಅದ ಆ ಕಟ್ಟ ಪ್ರಕಾರವಾದ ಎಲ್ಲ ಸತ್ತಬೇಕು ಈ ಸಂಧಾನ ಮುಂದುವರೆದ ಎಂದು ಬಾಲ್ಕೊಂಡ ಏನೋ ನಿಗಂತ ಕಡಿತ ಸಿದ್ಧ ಸಿಂಗಾರ ಕಟ್ಟಿಗೆ ಒಂದು ಅದ ಹಲವಾರು ಏನ ಇಂಥ ದೇವಾಲಯದಲ್ಲಿ ಬಾಲ್ಗಂಗಾರಬಹುದು ಮಾಯಾಕಾರ ರೂಪ ಇಂಕ ದೇಹಕಾದ ರೂಪ ಬರ್ತದ್ದು ಎನ್ನ ಬಾಲ್ಗಂಗಾರ ಏರಾದ ಕಡಿತ ಸಿಂಗಾರ ರೂಪ ತಿಳಿದು ಎನ್ನ ಸ್ವಾಮಿ ನಿಜಾಯಿತ ಮೂಡಾಯಿಪುರದ ಸ್ವಾಮಿ ತಡೆದಕ್ಕಾದು ಎನ್ನ ಹೆಣ್ಣು ವಿಕಸಿಗದವಡೆ ಸಾರಸವಡೆ ಮಂತ್ರಿ ಸಾರತಕ್ಕಾದು ಹೆಣ್ಣ ಈ ಸೇರಿದ ನಾಟಬ್ರಹ್ಮರಿಗೆ ಹೆಣ್ಣು ಒಂದರ ಮತ್ತೊಂದು ಇದಕ್ಕೆ ಸೇರಿದ ಸರ್ವಸತ್ಯ ಕಾಲ ಬಲವಾಗಿ ಮತ್ತೊಂದು ಇಂಕಾಗ ಧರ್ಮವನ್ನು ಉಂಟಾತರ ಮೇಲೆ ಕತೆ ಹೆಣ್ಣ ಕಟ್ಟೆಟ್ಟು ಉಂಟುಕೊಟ್ಟು ಅದೊಂದು ಹೊರಗ ಮಾಯಾಕಾರದ ರೂಪ ಹೆಣ್ಣ ಶಿವನ ವರವತ್ತೊಂದು ಯಾನು ಮೂಡಾಯಿ
ಅನುಕೂಲಗೊಂಡು ಕಟ್ಟ ಪ್ರಕಾರವಾದ ಕಟ್ಟ ಪ್ರಕಾರವಾದ ಹೆಣ್ಣ ಕಡ್ಕದ ಮಾತನೆಲ್ಲ ಕಟ್ಟುದು ಆ ಕಟ್ಟ ಪ್ರಕಾರ ಕಟ್ಟುದು ನಿನ್ನ ಕೀರ್ತಿನ ಅಪಕೀರ್ತಿ ದೂರ ಮಾಡಿ ಕೀರ್ತಿನವರೆಗಾದು ಬರ್ತಾರೆ ದಯವಿಸಿ ನೀನು ನಾಲ್ಕು ಹೋಗ್ರ ನೀನು ಕೊಳ್ಳೋ ಬತ್ತಲ ಸಾಕಿನ ಒಮ್ಮೆ ಯೋಗವಾಗಿ ನಿನ್ನ ದಿವಸ ನಿನ್ನ ಕಾಪತ್ತ ಸೋಬರಾದಲ್ಲ ಕಾತಂದು ಬರ್ತಾರೆ. ಕೂಡಿ ರಾಜ್ಯ ನಮ್ಮ ಸಂಸಾರ ಸರ್ವರ್ಲಂದು ಮೂಜೂರು ಬತ್ತಕ್ಕೆ ಸರ್ವರ್ಲಂದು ಉಡಾಯಿ ಕುಟುಂಬದ ಅಣ್ಣಪ್ಪನ ಮಗು ಪಡೆಯಿರ್ಬತ್ವ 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 എണ്ണ കൊടുക്കും.
Thank you.